രാജകീയ തിരിച്ചുവരവ് നടത്തിക്കൊണ്ട് ഇവാനും പിള്ളാരും സെർജിയോ ലോബേരയുടെ ഒഡീസിയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു. ആദ്യ പകുതി എടുത്തു നോക്കാം. കംപ്ലീറ്റ് ഡോമിനേഷൻ ഗെയിം. ഫുൾ ഇന്ത്യൻ ഡിഫൻസുമായി ഇറങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച രീതിയിലുള്ള കളിയാണ് ഈ ഒരു മത്സരത്തിൽ പുറത്തെടുത്തത്. ഒഡീസി എഫ് സിയുടെ കണക്കുകൂട്ടികളെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ടുള്ള ഒരു പ്രകടനമായിരുന്നു ഇവാൻ ആശാന്റെ കയ്യിലുണ്ടായിരുന്നത്. ആദ്യ പകുതി എടുത്തു നോക്കാം. ഒട്ടേറെ അവസരങ്ങൾ ലഭിച്ചിട്ടും ഗോളുകൾ കൺവേർട്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ആദ്യ പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നമുക്ക് കാണാനായി സാധിച്ചു. ആദ്യ പകുതിയിലാവട്ടെ, തുടക്കത്തിൽ തന്നെ 11-ാം മിനിറ്റിൽ നോയച്ച സിംഗിൽ നിന്ന് വന്ന ഒരു ക്രോസ് ഓപ്പൺ ചാൻസ് ആയിരുന്നു. രാഹുൽ ജസ്റ്റ് ഒരു അറ്റാക്ക് ചെയ്യുന്നത് ജെറിയുടെ കാലിൽ തട്ടി പുറത്തേക്ക് പോയി. 19-ാം മിനിറ്റിൽ ഒഡീസി എഫ് സിക്ക് അനുകൂലമായിക്കൊണ്ട് ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. അത് എടുക്കാൻ വരുന്നതാവട്ടെ അഹമ്മദ് ജാഹു. കൃത്യമായി ആ ഒരു ഫ്രീ കിക്ക് എടുക്കുന്നു. സച്ചിൻ സുരേഷ് സേവ് ചെയ്യുന്നു. അത് ബാറിൽ തട്ടി റീബൗണ്ട് വരുന്നു. അത് നോയച്ച സിംഗിൻ്റെ കയ്യിൽ തട്ടിയത് കൊണ്ട് റഫറി ഒരു പെനാൽറ്റി അനുവദിക്കുന്നു. ആ ഒരു പെനാൽറ്റി എടുക്കാൻ വരുന്നത് ഡിയോഗോ മൗറീഷോ. ഗോളെന്ന് ഉറപ്പിച്ച നിമിഷം. എന്നാൽ അതിനെല്ലാം പൊളിച്ചെഴുതിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് കാവൽക്കാരനായിക്കൊണ്ട് സച്ചിൻ സുരേഷ് എന്ന് പറയുന്ന നമ്മുടെ ഗോൾ കീപ്പർ ആ ഒരു പെനാൽറ്റി തടുത്തിടുന്നു. എന്നാൽ ആ പെനാൽറ്റി തടുത്തത് മാത്രമല്ല, ഇസാക്കിൽ നിന്ന് വന്ന ആ ഒരു റീബൗണ്ടും കൃത്യമായി സച്ചിൻ സുരേഷ് കയ്യിലൊതുക്കുന്നു. പിന്നീട് അങ്ങോട്ട് കണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു. സന്ദീപിൽ നിന്നും ഒരുപാട് തവണ കേരള ബ്ലാസ്റ്റേഴ്സ് ആ ഒരു വിങ്ങിലൂടെ അറ്റാക്കുകൾ നടത്തുന്നു. പല തവണകളായി ക്രോസുകൾ നൽകുന്നുണ്ടെങ്കിലും ക്വാമി പെപ്രയുടെ കാലുകളിൽ ബോളുകൾ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴായും പുള്ളിക്ക് കണക്റ്റ് ചെയ്യാൻ പറ്റാത്തതും ഔട്ട് ഓഫ് പൊസിഷനായി പോകുന്നതും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആദ്യ പകുതിയിൽ നടന്നു പോകുന്നു. എന്തായാലും ക്വാമി പെപ്ര നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴായും ഒരു ഫിനിഷിംഗ് പോയിന്റിൽ എത്തുമ്പോൾ പുള്ളിയിൽ നിന്നും ഒരുപാട് മിസ്റ്റേക്കുകൾ കാണുന്നുണ്ട്. എന്നാലും ആദ്യ പകുതി അങ്ങനെ അവസാനിക്കുന്നു. രണ്ടാം പകുതിയിലേക്ക് പോകുമ്പോഴാണ് കളിയുടെ ഗതി തന്നെ മാറുന്നത്. ഒരു ഗോളിൻ്റെ ആധിപത്യത്തിൽ ഒഡീസി എഫ് സി നല്ല രീതിയിൽ കളിക്കുന്നു എന്ന് ഉറപ്പിച്ച നിമിഷം കേരള ബ്ലാസ്റ്റേഴ്സ് പല മാറ്റങ്ങളും നടത്തുന്നു. രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ ഡിമിത്രിയോസ് ഡയമണ്ട് ഒക്കോസ് കളത്തിലേക്ക് ഇറങ്ങുകയും രാഹുൽ കെ പി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പോവുകയും ചെയ്തു. അതിനുശേഷം 67-ാം മിനിറ്റിൽ ലൂണയിൽ നിന്നും വരുന്ന ആ ഒരു ക്വിക്ക് ഫ്രീ കിക്ക്, അത് നേരെ പോകുന്നത് ഡൈസി കെ സക്കയുടെ കാലിലേക്ക്. ഒന്നും ആലോചിച്ചില്ല, ദിമിത്രിയിലേക്ക് ബോൾ എത്തിച്ചു. പുള്ളി ഒരു വൺ ടൈം ചിപ്പ് കൃത്യമായി വലയിലേക്ക്. കേരള ബ്ലാസ്റ്റേഴ്സ് 1-1 എന്നുള്ള സ്കോർ ലൈനിൽ കളി പിടിച്ചു നിർത്തുന്നു. പിന്നീട് അങ്ങോട്ട് കണ്ടത് തുടരെയുള്ള അറ്റാക്കുകളാണ്. എന്നാൽ പലപ്പോഴും അവിടെ പറഞ്ഞതുപോലെ തന്നെ ക്വാമി പെപ്രയുടെ കാലിലേക്ക് പലപ്പോഴായും പന്ത് എത്തുന്നുണ്ടെങ്കിലും അത് പുള്ളിക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്തതും അതുപോലെ തന്നെ പലപ്പോഴായും പുള്ളിയുടെ ആ ഒരു ആൻറ്റിസിപ്പേഷൻ കറക്റ്റായി വരാത്തതിൻ്റെ ഒരു പ്രോബ്ലവും നമ്മളവിടെ കാണാറുണ്ട്. ഡിയോഗോ മൗറീഷ്യോ ആവട്ടെ പലപ്പോഴായും നമുക്കൊരു തലവേദന സൃഷ്ടിക്കുന്ന രീതിയിൽ ഡിഫെൻസിനെ മറികടന്ന് പോയെങ്കിലും ഗോൾ കീപ്പർ എന്ന് പറയുന്ന നമ്മുടെ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ് ഒരു മികച്ച പെർഫോമൻസാണ് ഈ ഒരു മത്സരത്തിൽ പുറത്തെടുത്തത്. ഇനി ഡിഫെൻസ് ലൈനിൽ ഫുൾ ഇന്ത്യൻ ഡിഫെൻസ് ആയിരുന്നു ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അണിഞ്ഞൊരുക്കിയത്. ആ ഒരു ഡിഫറൻസ് കൃത്യമായി കീപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു മികച്ച ഒരു ഗെയിം തന്നെയാണ് പുറത്തെടുത്തത്. ഇനി ലെഫ്റ്റ് വിങ്ങിലേക്കാവട്ടെ, ഡൈസികി സക്കായെ പിൻവലിച്ചുകൊണ്ട് എയ്മെനെ കളത്തിലേക്ക് എത്തുന്നു. 87-ാം മിനിറ്റിലാണ് ആ ഒരു അടിപൊളി ലോങ് ബോള് ലൂണയിലേക്ക് എത്തുന്നത്. ആ ഒരു ബോള് കൃത്യമായി അമരീന്ദർ ഔട്ട് ഓഫ് പൊസിഷൻ ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജസ്റ്റ് ഒരു ഫ്ലിക്കർ മാത്രമേ നടത്തിയുള്ളൂ. ആ പന്ത് വലയിലേക്ക് എത്തുകയും 2-1 എന്നുള്ള സ്കോർ ലൈനിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആ ഒരു ലീഡ് കൈവരിക്കുന്നു. ഒഡീസി എഫ് സി ആവട്ടെ ഒരുപാട് മിസ്കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതും നമുക്ക് കാണാനായിട്ട് പറ്റി. അഹമ്മദ് ജാഹും അമരീന്ദർ സിംഗും തമ്മിൽ പലപ്പോഴായും ഗ്രൗണ്ടിൽ പല രീതിയിലുള്ള വാക്ക് തർക്കങ്ങൾ നടക്കുന്നതും നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനെല്ലാം ഉപരി സെർജിയോ ലോബേരയുടെ ഒഡീസി എഫ് സിയെ നമ്മൾ വീഴ്ത്തിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമേ മാത്രമാണ് ഇവിടെ എടുത്തു പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ഇറ്റ്സ് മിസ് വെയിൽ സൈനിങ് ഔട്ട്.